സഹനപ്പൂക്കൾ എന്ന ശുശ്രൂഷ നാം ഇവിടെ ആരംഭിക്കുകയാണ്. മക്കളെ, വിശുദ്ധ അൽഫോൻസമ്മ പറയുന്നു, കുരിശു തന്നാണ് ഈശോ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്കാണ് കൂടുതൽ കുരിശുകൾ നൽകുക. കുരിശുകൾ നൽകിക്കൊണ്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്കാണ് കൂടുതൽ കുരിശുകൾ നൽകുന്നത്. ശരിയല്ലേ? ശരിയാണ്. സഹനം ഒഴിവാക്കി ഒരു ആത്മീയ യാത്രയില്ല എന്ന് നീ മനസ്സിൽ കുറിച്ചു വയ്ക്കണം. വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നു, എൻ്റെ മക്കളെ, സഹനത്തെ ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എൻ്റെ മക്കളെ, സഹനത്തെ ഭയപ്പെടരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും തകർന്നാലും നമുക്കായി ദൈവം ഒരു ദൈവീക മന്ദിരം സജ്ജമാക്കിയിട്ടുണ്ട്. സഹനപ്പൂക്കളിലെ മറ്റൊരു സഹന പുഷ്പം ഇതാ ഇവിടെ വിടരുകയാണ്. നമുക്ക് വീണമോളെ ശ്രവിക്കാം. സ്നേഹം എൻ്റെ വല്ലായ് മകൾ കണ്ടിട്ടും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം എൻ്റെ വല്ലായ് മകൾ കണ്ടിട്ടും ആ നെഞ്ചോട് ചേർക്കുന്ന സ്നേഹം ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തോ ചെയ്തു നന്ദിയെ ഗീഡം എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ അങ്ങേ മുമ്പിൽ കാഴ്ചയേകുന്നു. ഈശോമിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ. എൻ്റെ പേര് ബീന, വീട് തൃശ്ശൂർ രൂപതയിലെ മുല്ലശ്ശേരി ഇടവകയിലാണ്. എനിക്ക് പോളിയോ വന്നതാണ്. ജന്മന മുതൽ തീരെ നടന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് 52 വയസ്സുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്തു തരാൻ ഒരാളുടെ സഹായം വേണം. ഒന്നും ചെയ്യാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. ജെറമിയയുടെ പുസ്തകം 31:3 പറയുന്നുണ്ടല്ലോ, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, വിശ്വസ്തത അജഞ്ചരവും. ആ ഈശോയുടെ സ്നേഹം ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും ഏതവസ്ഥയിലും എന്നെ സഹായിക്കാൻ എൻ്റെ സഹോദരങ്ങൾ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതിനൊക്കെ ഞാൻ ഈശോയോട് നന്ദി പറഞ്ഞ് സന്തോഷത്തോടെ കഴിയുന്നു. പിന്നെ വീട്ടിൽ കുറേ പേര് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അങ്ങനെ എൻ്റെ പ്രാർത്ഥനയും പിന്നെ കുർബാന കാണും രാവിലെ, ജപമാലകൾ ചൊല്ലി, കണ്ണക്കൊന്ത ഇതൊക്കെ ചൊല്ലി ഞാൻ സന്തോഷത്തോടെ ഈശോയുടെ കൂടെ കഴിയുന്നു. പിന്നെ സങ്കീർത്തനങ്ങൾ 34:10 പറയുന്നുണ്ടല്ലോ, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോൾ എനിക്ക് എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും ഈശോ ഭംഗിയായി ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴേക്കും അതെല്ലാം എനിക്ക് ചെയ്തു തരാറുണ്ട്. അതിനൊക്കെ ഞാൻ എപ്പോഴും നന്ദിയുള്ളവളായി കഴിയുന്നു. സങ്കീർത്തനങ്ങൾ 121 കർത്താവ് എൻ്റെ കാവൽക്കാരൻ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കില്ല. നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ദൈവം അനുവദിച്ചിടുന്ന സഹനം അവിടുന്നു നൽകുന്ന ചുടുചുംബനം. ദൈവം അനുവദിച്ചിടുന്ന സഹനം അവിടുന്നു നൽകുന്ന ചുടുചുംബനം.
സഹനം ദൈവത്തിൻ സ്നേഹദാനം സഹനം ദൈവത്തിൻ സമ്മാനം.